വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ദി ടെക് ട്യൂബ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ ഫസ്റ്റ് അൺബോക്സിംഗ് ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ എന്താണെന്ന് അറിയണ്ടേ, ഈ ഫോണാണ് വിവോ V19. അപ്പോൾ നമുക്ക് ഈ ഫോൺ ഇന്ന് നമുക്ക് അൺബോക്സ് ചെയ്യാൻ തന്നിരിക്കുന്നത് കോന്നി പോപ്പി മൊബൈൽസ് എന്ന് പറഞ്ഞൊരു മൊബൈൽ ഷോപ്പാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീഡിയോയിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് കാര്യങ്ങളൊക്കെ പോകാം. നേരെ ഇപ്പോൾ ഇതാണ് നമ്മുടെ വിവോ V19. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. ഞാനിത് ഓൾറെഡി ഇത് തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമുക്കിത് തുറക്കുമ്പോൾ തന്നെ ആദ്യം നമുക്ക് കാണാൻ വരുന്നുണ്ട് നല്ല ക്വാളിറ്റി ഉള്ളൊരു കവറ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നല്ലൊരു കവറാണ്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ചാർജിങ് കേബിള്, ഇതാണ് നമ്മുടെ ചാർജിങ് കേബിള് വിവോയുടെ. അടുത്തായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫോണാണ് നമുക്കിനി കാണാൻ പറ്റുന്നത്. ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം, ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, നമുക്ക് ഇവിടെ ഒരു ചാർജറും നമുക്കൊരു ഹെഡ്സെറ്റും ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ വിവോയുടെ ഇപ്പോൾ 15,000 തൊട്ട് മുകളിലോട്ടുള്ള എല്ലാ ഫോൺസിനും ഇപ്പോൾ ഹെഡ്സെറ്റ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചാർജർ 33 വോൾട്ടിൻ്റെയാണ് നമുക്ക് ഇവിടെ കിട്ടുന്ന ഫാസ്റ്റ് ചാർജർ. ഫ്രണ്ട്സ്, നമുക്ക് ഈ ഫോൺ ഒന്ന് കവറിൽ നിന്ന് പുറത്തോട്ട് എടുക്കാം. എടുത്തിട്ട് നമുക്ക് മേളിൽ 2 ക്യാമറകൾ കാണാൻ പറ്റുന്നുണ്ട്. ഡിസ്പ്ലേ തന്നെയാണ് ക്യാമറ. ഒന്ന് 32 MB-യുടേതും ഒന്ന് 8 MB-യുടേതുമാണ്. ഇതിപ്പോൾ ഔറ LED സ്ക്രീൻ ഉൾപ്പെടെയുള്ള മൊബൈലാണ്. നൈറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഫോട്ടോയുടെ എക്സ്പീരിയൻസ് ആണെങ്കിൽ നമുക്ക് കാണിക്കാം ഫോട്ടോസൊക്കെ. നമുക്ക് അടുത്തായിട്ട് കിട്ടുന്നത് 2 MB-യുടെ ഒരു മിനി ക്യാമറയാണ് നമുക്ക് ഏറ്റവും മേളിൽ കിട്ടുന്നത്. രണ്ടാമത് നമുക്ക് 48 MB-യുടെ മെയിൻ ക്യാമറ. മൂന്നാമത്തേത് 8 MB-യുടെ അൾട്രാ വൈഡ് ക്യാമറ. നാലാമത്തേത് നമുക്ക് ബ്രോക്കൺ ക്യാമറ. സൈഡിൽ നമ്മൾ റൈറ്റ് സൈഡിൽ നോക്കുവാണെങ്കിൽ നമുക്കിവിടെ ഒരു പവർ ബട്ടൺ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ വോളിയം അപ്പ് ആൻഡ് ഡൗൺ ബട്ടൺ കാണാൻ പറ്റുന്നുണ്ട്. മുകളിലേക്ക് വേണമെങ്കിൽ മുകളിൽ പ്രത്യേകിച്ചൊന്നുമില്ല. സൈഡിലോട്ട് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ സിമ്മിൻ്റെ സ്ലോട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം നമുക്ക് എത്ര സിമ്മൊക്കെ ഇടാൻ പറ്റുമെന്നൊക്കെ. അപ്പോൾ ഗായ്സ്, ഇവിടെ നമുക്ക് ഒരു മെമ്മറി കാർഡും 2 സിമ്മുമാണ് നമുക്ക് ഇടാൻ കഴിയുന്നത്. 2 സിമ്മും നാനോ സിമ്മുകളാണ്. ഇനി ഇതിൻ്റെ താഴ്വശത്തേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ അതിൻ്റെ അടിയിൽ 3.5 mm കോഡിയം ജാക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ Type-C ആണ് നമുക്കിവിടെ കിട്ടുന്നത്. Type-C എന്ന് വെച്ചാൽ നമ്മൾ ചാർജർ എങ്ങനെ കുത്തിയാലും അത് കയറും. അതാണ് Type-Cയുടെ പ്രത്യേകത. പിന്നെ നമുക്കിവിടെ താഴെ തന്നെ സ്പീക്കറും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ ഡിസ്പ്ലേയിലോട്ട് പോകാം. ഡിസ്പ്ലേയിലോട്ട് പോകുന്നതിന് മുമ്പ് നമുക്കതൊന്ന് സ്വിച്ച് ഓൺ ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മുടെ ഫോൺ അപ്പോൾ ഇവിടെ ഓൺ ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഫോൺ കാണുമ്പോൾ തന്നെ നല്ല അടിപൊളി ഡിസ്പ്ലേ ആണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ക്രീൻ സൈസ് എന്ന് പറഞ്ഞാൽ 16.36 സെൻറ്റിമീറ്റർ, അതായത് 6.44 ഇഞ്ച് ഫുൾ HD ഡിസ്പ്ലേ ആണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ നമുക്ക് സൂപ്പർ ആമോ LED ഡിസ്പ്ലേയും. ഫിംഗർ നമ്മൾ ജസ്റ്റ് അത് ആഡ് ചെയ്ത് നോക്കുകയാണ്. നമുക്ക് നമ്മുടെ ഫിംഗർ വെച്ച് കൊടുക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ ഫിംഗർ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഒന്നും കൂടെ നമ്മൾ ചെയ്യണം ഗൈസ്. അപ്പോൾ ഇവിടെ ഫിംഗർ നമ്മുടെ ആഡ് ആയിട്ടുണ്ട്. നമുക്ക് അപ്പോൾ ജസ്റ്റ് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഫാസ്റ്റായിട്ട് തന്നെ നമ്മുടെ ഫിംഗർ ഓൺ ആവുന്നുണ്ട്. അപ്പോൾ നല്ല ഫാസ്റ്റായിട്ട് തന്നെ നമ്മുടെ ഈ ഫോൺ ഓൺ ആയി വരുന്നു. നമ്മൾ ഫിംഗർ യൂസ് ചെയ്തിട്ടും നിങ്ങൾക്ക് കാണുന്നതിന് അറിയാൻ പറ്റും. നല്ല ഫാസ്റ്റായിട്ട് നമ്മൾ വെക്കുമ്പോൾ തന്നെ ഫോൺ ഓണായി വരുന്നുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഈ മൊബൈലിൻ്റെ സ്ക്രീൻ ഫേസ് ലോക്കും കൂടെ നമ്മൾ നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നല്ല സ്പീഡിൽ തന്നെ അത് ലോക്ക് മാറുന്നുണ്ട്. എനിക്ക് നല്ല സ്പീഡായിട്ട് തന്നെ തോന്നുന്നുണ്ട്. ഫോൺ നമുക്ക് ഈ ഫോണിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. നല്ല അടിപൊളി ഫോൺ. ഞാനിപ്പോൾ കുറച്ച് നേരം ഞാൻ യൂസ് ചെയ്തു. നല്ല ഫോൺ തന്നെയാണ്. നമുക്ക് പറയാനാണെങ്കിൽ ഇപ്പോൾ ഈ ഫോണിന് 8 GB റാമും 128 GB ഇൻറ്റേർണലും ഉണ്ട്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ 8 GB റാം 256 GB ഇൻറ്റേർണലാണ്. അപ്പോൾ നമുക്ക് ഈ ഫോണിന് 128 GB ഇൻറ്റേർണൽ 8 GB റാമിന് വരുന്നത് നമുക്ക് 27,990, അതായത് 28 രൂപ, 28,000 രൂപയാണ് നമുക്ക് ഈ ഫോണിന് വരുന്നത്. മറ്റേതെന്ന് പറയുമ്പോൾ ഒരു 32 സംതിങ്ങോളം വരും, 32,990 ആ റേറ്റ് വരും. ഇപ്പോൾ നമുക്ക് ഈ ഫോണിൻ്റെ സ്നാപ്ഡ്രാഗൺ എന്ന് പറയുന്നത് സ്നാപ്ഡ്രാഗൺ 712 പ്രോസസ്സർ സ്നാപ്ഡ്രാഗൺ നമുക്ക് ഈ ഫോൺ വരുന്നത്. അപ്പോൾ ഈ ഫോണിൻ്റെ ബാറ്ററി പാക്കേജ് എന്ന് പറഞ്ഞാൽ 4500 mAh ബാറ്ററിയാണ്, ഫാസ്റ്റ് ചാർജിങ് ആണ്. അരമണിക്കൂർ കൊണ്ട് നമുക്ക് 80% ചാർജ് കയറും. അതുപോലെ തന്നെ നല്ലോണമൊക്കെ നിൽക്കുകയും ചെയ്യും. പിന്നെ ഒരു കാര്യം, ഇത് വാട്ടർ പ്രൂഫ് അല്ല ഫോണ്. നമുക്ക് ഈ ഒരു റേറ്റിൽ വിവോയുടെ ഒന്നും വാട്ടർ പ്രൂഫ് കിട്ടത്തില്ല. വിവോയുടെ നല്ല നമുക്ക് ഒന്നിൻ്റെ വാട്ടർ പ്രൂഫ് കിട്ടത്തില്ല. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ പറയും നല്ല ഫോണാണ്, നിങ്ങൾക്ക് ഇത് എടുക്കാം, വിശ്വസിച്ചെടുക്കാൻ പറ്റും. ഈ ഒരു റേറ്റിൽ ഈ ഫോൺ നമുക്ക് ലാഭമാണ്. ഇതിൻ്റെ ആൻഡ്രോയിഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആൻഡ്രോയിഡ് ലേറ്റസ്റ്റ് ഫോൺ ആൻഡ്രോയിഡ് 10 ആണ് നമുക്ക് ഈ ഫോൺ തരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇനി അടുത്ത ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ക്യാമറ ടെസ്റ്റാണ്. അപ്പോൾ നമുക്കിനി നേരെ ക്യാമറയിലിട്ട് പോകാം. ഇതിനകത്ത് ഇപ്പോൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതിൻ്റെ സ്റ്റെബിലൈസേഷൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുകയാണ്. അതായത് ഞാൻ നല്ലോണം ഇപ്പോൾ ഓടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുമായിരിക്കും, നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കുമല്ലോ ഇതിൻ്റെ സ്റ്റെബിലൈസേഷൻ ഇപ്പോൾ എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇതിൻ്റെ ബാക്ക് ക്യാമറയാണ്. ഇതും നല്ല സ്റ്റെബിലൈസേഷൻ ഉണ്ട് ഗായ്സ്, എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് അറിയില്ല, എനിക്ക് നന്നായിട്ട് തന്നെ തോന്നുന്നു. ഫോണിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ക്യാമറ ടെസ്റ്റ്, എനിക്ക് ഏറ്റവും ഈ ഫോണിൻ്റെ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ ക്യാമറയാണ്. ക്യാമറ നിങ്ങൾ ആ സ്ലോ മോഷൻ കാണില്ല. ചില ഫോണുകളുണ്ട് ഈ സ്ലോ മോഷൻ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ക്ലാരിറ്റി തന്നെ പോകും ചില ഫോണിലൊക്കെ. എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ കാണുന്ന ക്ലാരിറ്റി എല്ലാവരും ഈ സ്ലോ മോഷൻ എടുക്കുമ്പോൾ കാണുന്നത്. പക്ഷേ ഈ ഫോണിന് അങ്ങനെ ഒരു കുഴപ്പമില്ല. നമ്മുടെ ഫോണിൻ്റെ ക്ലാരിറ്റി തന്നെയാണ് നമുക്ക് ഈ സ്ലോ മോഷനിൽ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഞാൻ പറയുന്നത് നിങ്ങൾക്കിത് വിശ്വസിച്ചെടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് ഈ ഫോൺ തന്നിരിക്കുന്ന പോപ്പി മൊബൈൽസ് എന്ന് പറഞ്ഞാൽ അവരോട് ഞാൻ എൻ്റെ നന്ദി അറിയിച്ചു കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇനി കോന്നിനുള്ള ആർക്ക് വേണമെങ്കിലും ഫോൺ എടുക്കണമെങ്കിൽ നേരെ നിങ്ങൾ പോപ്പിയിലോട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ ഫോൺ നിങ്ങൾക്ക് ആവശ്യമുണ്ട്, ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ എല്ലാം കൊടുത്തിട്ടുണ്ട്, നമ്പരും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി അവരൊന്ന് തിരക്കി നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുത്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനിയും അടുത്ത വീഡിയോ കാണാം. See you.